സിസ്റ്റം ഓഫ് പാർട്ടിക്കിൾസ് ആൻഡ് റിജിഡ് ബോഡി ഡൈനാമിക്സ് എന്ന് പറയുന്നതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇൻ എ കാർബൺ മോണോക്സൈഡ് മോളിക്യൂൾസ് ദ കാർബൺ ആൻഡ് ദ ഓക്സിജൻ ആറ്റംസ് ആർ separated by a distance 1.2 angstrom. The distance of the center of mass from carbon atom is എന്നാണ് ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോബ്ലം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ കാർബൺ മോണോക്സൈഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കാർബൺ എന്ന് പറയുന്നത് വിചാരിക്കുക, ഇതാണ് ഓക്സിജൻ എന്നും വിചാരിക്കുക. ഈ കാർബണും ഓക്സിജനും ഇടയ്ക്കുന്നുണ്ട് ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഡിസ്റ്റൻസ് ആണ് ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞത് 1.2 ആംസ്ട്രം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഡിസ്റ്റൻസിനെ 1.2 ആംസ്ട്രം എന്ന പേരിൽ മാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ലീനിയർ സ്ട്രക്ചർ ആയതുകൊണ്ട് സെൻറ്റർ ഓഫ് മാസ് എന്ന് പറയുന്നത് അതിൻ്റെ മിഡിൽ പോയിന്റിലായിരിക്കും ഉണ്ടായിരിക്കുക. ഈ കാർബൺ ആറ്റം മുതൽ ഇവിടെ വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് x1 ആണ് എന്നും വിചാരിക്കാം. ഈ പോയിന്റ് തൊട്ട് ഈ പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് x2 ആണ് എന്നും ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കണ്ടെത്തണം? ഇതിൻ്റെ സെൻറ്റർ ഓഫ് മാസിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ആണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്കറിയാം ഒരു ലീനിയർ ബോഡി ആയതുകൊണ്ട് നമുക്ക് ഈ മൊത്തം ഡിസ്റ്റൻസിനെ നമുക്ക് എന്ത് പറയാം? x എന്നും പറയാം. ഓക്കെ, സോ x = x1 + x2. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ x2 = എന്താണ് വരിക? x - x1 ആയിരിക്കും എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കും. അപ്പോൾ നമ്മുടെ കണ്ടീഷൻ ഇതാണ്. സെൻറ്റർ ഓഫ് മാസ് ലീനിയർ ബോഡി ആണെന്നുണ്ടെങ്കിൽ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ ഞാൻ പറയാം. ബൈ പ്രോപ്പർട്ടി ഓഫ് സെൻറ്റർ ഓഫ് മാസ്, ബൈ പ്രോപ്പർട്ടി ഓഫ് സെൻറ്റർ ഓഫ് മാസ്. കണ്ടീഷൻ ഇതാണ്. ഇതിൻ്റെ മാസ് എന്ന് പറയുന്നത് mc, ഇതിൻ്റെ മാസ് mo ആണെന്നുണ്ടെങ്കിൽ കണ്ടീഷൻ ഇതാണ്. mc × x1 = mo × x2 ആണ്. ഒരു ലീനിയർ ബോഡി എക്സാക്ട് സെൻറ്ററിലാണ് അതിൻ്റെ സെൻറ്റർ ഓഫ് മാസ് cm വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ പോയിന്റ് തൊട്ട് ഈ പോയിന്റ് വരെയുള്ള ഡിസ്റ്റൻസും ഇതിൻ്റെ മാസും കൂടി മൾട്ടിപ്പിൾ ചെയ്യുക. അത് = എന്താണ്? ഈ ബോഡിയുടെ മാസും ഈ ബോഡിയുടെ ഈ പോയിന്റ് തൊട്ട് സെൻറ്റർ ഓഫ് മാസ് വരെയുള്ള ഡിസ്റ്റൻസും എന്തായിട്ട് മാറുകയാണ് ചെയ്യുക? ഈക്വൽ ആയിരിക്കും എന്നുള്ളതാണ് ഈ സെൻറ്റർ ഓഫ് മാസിൻ്റെ തിയറി പ്രകാരം പറയപ്പെടുന്നത്. അപ്പം നമുക്ക് എന്ത് പറയാൻ പറ്റും? mc x1 = mo x2 എന്ന പേരിൽ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ mc നമ്മളിവിടെ എഴുതുന്നു, x1 എഴുതുന്നു, m0 എഴുതുന്നു, x2 അറിയില്ല. പക്ഷേ x2 എന്ന് പറഞ്ഞാൽ എന്താണ്? x - x1 ആണ്. സോ ഇവിടെ നമ്മൾ എന്ത് പറയുന്നു? x - x1 എന്നുള്ളത് മാർക്ക് ചെയ്യാണ്. ഇനി mc എന്ന് പറഞ്ഞാൽ മാസ് ഓഫ് എന്താണ്? കാർബൺ ആണ്. കാർബണിൻ്റെ മാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് 12 ആണ്. സോ 12 x1. mo എന്ന് പറയുകയാണെങ്കിൽ എത്രയാണ്? അത് 16 ആണ്. 16 എടുത്ത് എഴുതുന്നു. x എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1.2 ആംസ്ട്രം ആണ്. സോ 1.2 ആംസ്ട്രം മൈനസ് നമ്മൾ എന്ത് ചെയ്യുന്നു? x1 എന്നുള്ളത് നമ്മളിവിടെ മാർക്ക് ചെയ്യാണ്. റീഅറേഞ്ച് ചെയ്യുക ഇക്വേഷനെ. അപ്പോൾ എന്ത് വരും? 12 x1 = 16 × 1.2 ആംസ്ട്രം മൈനസ് 16 × x1 എന്ന് പറയാം. ഇനി -16 x1 ഈ പ്രതിയിൽ കൊണ്ടുവരാം. അപ്പോൾ 12 x1 + 16 x1 = 16 × 1.2 ആംസ്ട്രം. 12 + 16 എന്ന് പറയുകയാണെങ്കിൽ അത് 28 x1. 28 x1 = 16 × 1.2 ആംസ്ട്രം എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ x1 = 16 × 1.2 ആംസ്ട്രം / 28. സിംപ്ലിഫൈ ചെയ്യുക. 0.685 ആംസ്ട്രം, റൗണ്ട് ഓഫ് ചെയ്യുമ്പോൾ 0.69 ആംസ്ട്രം എന്ന് പറയുന്ന റിസൾട്ട് ഫോം ചെയ്യും. അപ്പോൾ x1 ആണുള്ള ക്വസ്റ്റ്യനിൽ കാണാൻ പറയുന്നത്. അപ്പോൾ x1 എന്ന് പറഞ്ഞാൽ സെൻറ്റർ ഓഫ് മാസ് മുതൽ കാർബൺ ആറ്റം വരെയുള്ള ഡിസ്റ്റൻസ് ആണ്. ഓപ്ഷൻസിലേക്ക് നോക്കുക. ഓപ്ഷനിൽ നോക്കുമ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടുന്നുണ്ട്? 0.69 ആംസ്ട്രം എന്ന് പറയുന്ന റിസൾട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് മാറുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.